നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ജോമോൻ അല്ല ജോസ്മോൻ. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അപ്രതീക്ഷിതമായിട്ട് കപ്പലിൽ നിന്ന് ഇറങ്ങി ഇങ്ങനെ വീട്ടിൽ കൊത്തിയിരുന്ന സമയത്ത് ബോറടിച്ചിരുന്ന എന്റെയും ചേട്ടന്റെ ഒക്കെ പിള്ളേരുമായിട്ട് പുറത്തു പോകാന്ന് കരുതി. അപ്പൊ നമ്മൾ ഇന്ന് പോകുന്നത് എന്റെ അമ്മാവന്റെ കടയിലേക്കാണ്. അപ്പൊ അവിടുത്തെ കാഴ്ചകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഈ വീഡിയോ അവസാനം വരെ കാണുന്ന കുറച്ചു പേർക്കെങ്കിലും ഇത് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. കോട്ടയം ജില്ലയിലെ പാലായിക്കും ഭരണങ്ങാനത്തിനും ഇടയിലുള്ള ഇടപ്പാടി എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന പൊൻപുലരി ഐസ്ക്രീം പാർലറിലേക്കാണ് നമ്മളിപ്പം എത്തിയേക്കുന്നത്. ഏറ്റുമാനൂർ പൂഞ്ഞാർ ഹൈവേക്ക് അരികിലുള്ള ഈ ഒരു സ്ഥലത്ത് വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യം കൂടെ കൊടുത്തിട്ടുണ്ട്. വാഗമണ്ണൊക്കെ ട്രിപ്പ് പോയിട്ട് തിരിച്ച് മടുത്ത് വരുമ്പം ഒന്ന് ചില്ലാകാൻ വേണ്ടി നമുക്കിവിടെ കയറാവുന്നതാണ്. പലതരത്തിലുള്ള ഷെയ്ക്കുകൾ, ഫ്രഷ് ജ്യൂസുകൾ, വെറൈറ്റി ഐസ്ക്രീംസ്, പിന്നെ നമ്മുടെ ഫ്രൂട്ട് സാലഡ്, അങ്ങനെ ഇഷ്ടംപോലെ ഐറ്റംസ് ഉണ്ട്. എന്നാലും നമ്മുടെ വയറ്റിലെ പരിമിതമായ സ്ഥലം നോക്കി അത്യാവശ്യത്തിന് കുറച്ച് സാധനങ്ങൾ മാത്രമേ ഞങ്ങൾ ഓർഡർ ചെയ്തുള്ളൂ. ഇവിടെ പൊൻപുലരി ഐസ്ക്രീം പാർലറിന്റെ ഉടമസ്ഥനായ നമ്മുടെ അമ്മാവൻ ജോഷിങ്കളും ജോഷിങ്കളുടെ ഫാമിലിയുണ്ട് ഇവിടെ. നമുക്ക് ജോഷിങ്കളോട് ചോദിക്കാം എന്താ ഇവിടെ ഉള്ളതെന്ന്. ജോഷിങ്കള് എന്താ ഇവിടെ സ്പെഷ്യൽ ആയിട്ട് എന്തെങ്കിലും ഉണ്ടോ? നമ്മുടെ സ്പെഷ്യൽ ഐറ്റം ആയിട്ട് നമുക്കുള്ളത് സ്പെഷ്യൽ ആയിട്ട് പുട്ട് ഐസ്ക്രീം ആണ്. നമുക്ക് പുട്ട് ഐസ്ക്രീം രാവിലെ വീട്ടിൽ പുട്ടായിട്ട് പുട്ടിട്ട് ഐസ്ക്രീം, പുട്ട് കൊണ്ട് നാല് ഫ്ലേവർ ചേർത്തിട്ട് അരിപ്പൊടിയൊന്നും എടുത്തില്ല, അരിപ്പൊടിയൊന്നും ഇല്ല. അങ്ങനെ നല്ല സൂപ്പർ ആണ്, എല്ലാം വളരെ നല്ലതായിട്ടാണ് ഇരിക്കുന്നത്. നല്ല പുട്ട് ഐസ്ക്രീം ആണ് നമ്മുടെ സ്പെഷ്യൽ. പുട്ട് ഐസ്ക്രീം പിന്നെ ഫലൂഡ ഉണ്ട്, നമുക്ക് റോയൽ ഫലൂഡ, രാജകീയമായ ഫലൂഡ ഉണ്ട്. പിന്നെ കസ്റ്റാർഡ് പുഡിംഗ്, നമ്മുടെ ഒരു സ്പെഷ്യൽ ഐറ്റം ആണ് കസ്റ്റാർഡ് പുഡിംഗ്. പൊൻപുലരി സ്പെഷ്യൽ ആണ്, സൂപ്പർ ആയിട്ട് ഇരിക്കുന്നു. ഇടയ്ക്ക് ടൂറൊക്കെ പോയിട്ട് മടുത്ത് വരുമ്പം ഇവിടെ വന്ന് കയറി ഇതുപോലത്തെ എന്തെങ്കിലും മിൽക്ക് ഷേക്ക് ഒക്കെ കുടിച്ച് മൊത്തത്തിൽ നമ്മളിന്ന് തണുപ്പിക്കാറുണ്ട്. അപ്പം മുമ്പ് പറഞ്ഞതുപോലത്തെ പൊൻപുലരി സ്പെഷ്യൽ ആയിട്ടുള്ള കസ്റ്റാർഡ് പുഡിംഗ് വെച്ചിട്ട് ഇവിടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നവ തന്നെ അവിടെ അടുത്ത റോയൽ ഫലൂഡയുടെ ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിപ്പുണ്ടായിരുന്നു. ഇപ്പം കസ്റ്റാർഡ് പുഡിംഗ് കഴിഞ്ഞ ഉടനെ റോയൽ ഫലൂഡ എത്തി. അതും പയ്യെ നമ്മൾ ഷെയർ ചെയ്ത് കഴിച്ചു. ഒരുമയുണ്ടെങ്കിൽ നമുക്ക് ഒരു പാത്രത്തിൽ നിന്ന് പല സ്പൂണുകളിട്ട് ഐസ്ക്രീമൊക്കെ വാരിക്കോരി കഴിക്കാവുന്നേ ഉള്ളൂ. ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ട്രെൻഡിങ് ആയിട്ടുള്ള പുട്ട് ഐസ്ക്രീമിനെ വരവേൽക്കുവാനായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. ഇപ്പം അതിനുവേണ്ടി ഒരു അത്തപ്പൂക്കൾ ഒരുക്കുന്നത് പോലെ പ്ലേറ്റിൽ കുറച്ച് ഐറ്റംസൊക്കെ ഇട്ട് ഒരുക്കി വെച്ചിട്ടുണ്ട്. അതിലോട്ട് പുട്ടുകുറ്റിയിൽ ഐസ്ക്രീം കൊണ്ടുവന്ന് ഇതുപോലെ കുത്തിയിട്ട് പിന്നെ അതിൻ്റെ മുകളിലായിട്ട് ചോക്ലേറ്റ് സിറപ്പും സ്ട്രോബെറി സിറപ്പൊക്കെ ഇട്ട് ഒന്ന് മോടിയും കൂടി പിടിപ്പിച്ചു. സാധാരണയായി നമ്മൾ പുട്ടിൻ്റെ കൂടെ പഴമോ കടലക്കറിയോ പപ്പടമോ ഒക്കെ കൂട്ടിയാണ് കഴിക്കുന്നത്. എന്നാൽ ഈ പുട്ട് ഐസ്ക്രീമിൻ്റെ കൂടെ അങ്ങനത്തെ ഐറ്റംസ് ഒന്നും തന്നെ കിട്ടത്തില്ല. അങ്ങനെ നമ്മൾ ഐസ്ക്രീമൊക്കെ പയ്യെ കഴിച്ചു തുടങ്ങി. ഒരു പുട്ട് ഐസ്ക്രീം ഉണ്ടെങ്കിൽ രണ്ട് പേർക്ക് ലാവിഷായിട്ട് കഴിക്കാവുന്ന അത്രയും ക്വാണ്ടിറ്റി ഉണ്ട്. അപ്പൊ നമ്മളിവിടെ വന്ന് പുട്ട് ഐസ്ക്രീം ഒക്കെ തിന്ന് വയറും മനസ്സൊക്കെ നിറഞ്ഞ് നമ്മളിപ്പോ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. അപ്പം ഈ ഏരിയയിലോട്ട് വരുന്നവർക്കൊക്കെ ഇവിടെ വന്ന് പുട്ട് ഐസ്ക്രീമും മറ്റ് ഐറ്റംസൊക്കെ ഒന്ന് ട്രൈ ചെയ്യാവുന്നതാണ്. ഫാമിലി ആയിട്ട് വന്ന് ഇരിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്, നല്ലൊരു ഫാമിലി വൈബാണ്. അതുപോലെ മറ്റൊരിടത്ത് കാണാത്തൊരു പ്രത്യേകതയാണ് ഇവിടെ നമ്മുടെ അമ്മാവനും ഫാമിലിയും ഫുള്ള് ഫാമിലി എല്ലാം ഓരോ ഐസ്ക്രീം സെർവ് ചെയ്യാനും അതുപോലെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്താനൊക്കെ എല്ലാവരും ഒറ്റക്കെട്ടാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ കാണുന്നവരേക്കും സ്റ്റേ ട്യൂൺഡ്, സ്റ്റേ സേഫ്, താങ്ക് യു.